ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എല്ലാവരും ബുദ്ധിമുട്ടിലും വിഷമത്തിലുമാണ്. ഞാൻ അടക്കം, എൻ്റെ ബിസിനസ് 50% ആണ്. എങ്കിലും എൻ്റെ 53,000 ചില്ലാൻ എംപ്ലോയീസിന് ഞാൻ ശമ്പളം കുറച്ചിട്ടില്ല. അതും ടൈമിന് കൊടുക്കണം. അപ്പം ഇന്ന് കാലത്ത് ഞാൻ പറഞ്ഞു 29 ഇവിടെ സാലറി കൊടുക്കണം, കാരണം 31 ഓണാണ്. എൻ്റെ എംപ്ലോയീസിൽ കൂടുതൽ മലയാളികളുണ്ട്, അപ്പോൾ അവർക്ക് ഓണം ആഘോഷിക്കണം. അത് ഓണം എന്നുള്ളത് ഒരു ദേശീയ ആഘോഷമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് 29 സാലറി, നിങ്ങൾ കൊടുക്കാൻ കാശില്ലെങ്കിൽ ബാങ്കിൽ നിന്ന് കണ്ടെടുത്തില്ലെങ്കിലും സാലറി കൊടുക്കണം. കാരണം അവര് നല്ല സമയത്ത് നമ്മുടെ കൂടെ നിന്നുണ്ട്, പിന്നെ ഈ ബുദ്ധിമുട്ട് സമയത്ത് അവരുടെ ശമ്പളം പിഴിഞ്ഞ് നമ്മൾ എടുക്കരുത്. കാരണം നമ്മുടെ ലാഭത്തിലോ അല്ലെങ്കിൽ നമ്മുടെ അസറ്റിലോ ഇപ്പൊ കുറഞ്ഞാൽ ഇനിയും വാക്സിനും മരുന്നും കണ്ടുപിടിച്ചാൽ നമ്മൾക്ക് ഇനിയും ആ കാശുണ്ടാക്കാമല്ലോ. പക്ഷെ ഈ സമയത്ത് അവരെ നമ്മൾ സഹായിച്ചിട്ടില്ലെങ്കിൽ അത് വലിയൊരു മാനസികമായ പ്രശ്നം അവർക്കും എനിക്കും പ്രശ്നമാണ്. ബിക്കോസ് ദേ ആർ അവർ ഫാമിലി, വി ട്രീറ്റ് ദം ആസ് അവർ ഫാമിലി മെമ്പേഴ്സ്. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന മാതിരിയാണ്. ആയതുകൊണ്ട് നിങ്ങൾക്കിപ്പോ കൊച്ചിയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ പറയും നിങ്ങളുടെ ശമ്പളത്തിൽ കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഉറുപ്പിക ഇതുവരെ ഞാൻ കുറച്ചിട്ടില്ല. ഈവൻ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് എൻ്റെ CFO ഒരു നമ്പൂതിരി അനന്തർ നമ്പൂതിരി ഈസ് മൈ CFO. പുള്ളി എങ്ങനെ പറഞ്ഞു ഇത്ര പെർസെൻറ്റ് നമ്മൾ കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഇത്ര ഉറുപ്പിക ബാങ്കിൽ നിന്ന് കൂടുതൽ എടുക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ നമ്മുടെ അസറ്റിൽ നിന്ന് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സർ നത്തിങ് ഡൂയിങ്, വി വിൽ ഗിവ് സാലറി ടു അവർ പീപ്പിൾ. അപ്പൊ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ബുദ്ധിമുട്ടുള്ള സമയത്ത് എംപ്ലോയീസിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി.